welcome back to Malabar Golden Diamonds Midukki, powered by Dhatri Fair Skin Cream. Malabar Golden Diamonds Midukki, powered by Dhatri Fair Skin Cream. And their stress interview round, Ladithadaya, another Reba. Reba, this stage will pala samangalil namal valre stressful I conditender. So, e round Reba engana handle enu nalladu valre valre important aayirikkum namukku nokkam. ഞാൻ ഇൻ്റർവ്യൂസ് ശരിക്കും പറഞ്ഞാൽ സീരിയൽസിലും മൂവീസിലും കണ്ടിട്ടുള്ളൂ. ഇതുവരെ ഒരു റിയൽ ഇൻ്റർവ്യൂ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഒത്തിരി ആകാംക്ഷയുണ്ട് ഇത്. പക്ഷേ ഞാൻ 100% ഗ്യാരൻറ്റി ചെയ്യുക, ഇതെനിക്ക് എൻ്റെ ഫ്യൂച്ചറിൽ ഹെൽപ്പ് ചെയ്യും, അത് ഞാൻ ഷുവറാണ്. പക്ഷേ ഇപ്പോൾ എങ്ങനെ എന്തായിരിക്കും റിസൾട്ട് ഒന്നും അറിയില്ല. ഒത്തിരി എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്, നന്നായി പോകുമെന്ന് വിചാരിക്കുന്നു. കുറെ പേര് ജനലിയ ഡിസൂസാനെ പോലെ ഇച്ചിരി ഒരു ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ സോനം കപൂറിനെ പോലെ ലുക്കുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഐ തിങ്ക് ഐ റിസെംബിൾ ജനലിയ ലിറ്റിൽ മോർ ബിക്കോസ് ബോത്ത് ആ ക്യാരക്ടേഴ്സ് ആർ ഓൾസോ ഓൾമോസ്റ്റ് ദ സെയിം. ഷീസ് എ വെരി ബബ്ലി ഗേൾ ആൻഡ് ഞാനൊരു ബബ്ലി ഗേൾ ആണ്. സോ ഐ കൺസിഡർ അസ് ടു ലുക്ക് എ ലിറ്റിൽ മോർ സിമ്പിൾ. ഈ ഇതെന്തിനാ വന്നിരിക്കുന്നത് അറിയോ? യെസ്, ജോബ് ഇന്റർവ്യൂസ്. ജോബ് ഇന്റർവ്യൂ? എനി പർട്ടിക്കുലർ ജോബ്? യെസ്, ലെക്ചറർ. The job of a lecturer. ഈ ലെക്ചറായുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് അറിയാമോ? ബിഎസ്സി കഴിഞ്ഞ യു കൻ ഡു എംഎസ്. ക്വാളിഫിക്കേഷൻ എന്താണ്? യു എംഫിൽ. എംഫിൽ ആർക്ക് ലെക്ചറർ? എംഫിൽ പിന്നെ പിഎച്ച്ഡി, ഇറ്റ് ഡിപെൻഡ്സ്. പക്ഷേ എംഫിൽ ആണ്. ലെക്ചറർ ആണ് എന്താ ക്വാളിഫിക്കേഷൻ വേണ്ടത്? യു നീഡ് ടു ഡു യുവർ ഡിഗ്രി എംഎസ്സി. എന്ത് ക്വാളിഫിക്കേഷൻ ഉള്ള ആളിനാണ് ലെക്ചർ ആകാൻ പറ്റുന്നത്? എംഫിൽ. ഇപ്പോ എന്തിനു പഠിക്കുന്നു? ബിഎഡ്. യെസ്, ബിഎഡ്. യു കൻ ബികം എ ലെക്ചറർ, കോളേജ് ലെക്ചറർ അല്ലേ? No, MPhil ana, but BEd cheyyunna additional aayittu. So now you teach us. Okay. Ma'am, what do you want me to teach you anything in particular? You're a teacher, right? Yeah. You teach? Okay. A very good afternoon, students. School padichittundalle alle? Adhe. A teacher vannu irunnana padipikkarullo siravayittu. Okay. ചില ടീച്ചേഴ്സ് ഇരുന്നാണ് പഠിപ്പിക്കുന്നത് സാർ. ഓക്കെ, ബട്ട് ഐ ബി ഡിഫറെൻറ്റ്. ഓക്കെ, അപ്പോൾ സ്റ്റുഡൻസ്, നമ്മളിന്ന് വാട്ട് ആർ ഇൻ്റർവ്യൂസ്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ആയി പോകേണ്ടത്, അതാണ് ദാറ്റ് ഇസ് വാട്ട് ഐ എം ഗോണ ടോക്ക് ടു യു ഓൾ അബൌട്ട്. ഓക്കെ, സോ മൈ എക്സ്പീരിയൻസ് ഇൻ്റർവ്യൂസിനെ പറ്റി പറയുമ്പോൾ ഇസ് വാസ് എ വെരി ഫൺ വൺ. ദ വെരി ഫസ്റ്റ് ഇൻ്റർവ്യൂ ദാറ്റ് ഐ ഹാഡ്, that was when I took part in a show called Midukki, when I first underwent an interview by three very renowned people. I still remember. And basically, what are the things that you all need when you all go for an interview? Very first thing is confidence. When you all step in, you all have to set that example in front of them, how you dress up, how you stand, your postures, everything. So that's the very first important thing that you all have to remember, is your confidence. You dress confidently, you talk confidently, that's more than enough to make them realize that you are. Student, can I have your phone please? Oh wow, that's a lovely iPhone, is it? Is that an iPhone? Can I keep it? Thank you. You can collect it after the semester. Okay. The semester. After the semester? Semester? Yeah, after the semester. You're not going to get it back now. Malayalathi class edukko? Ah, Malayalathi class. Ente Malayalam korchu weak aanu ningalku students nu ariyallo. So, njan orthu oru better... Njangalukku ariyathilla. Idu Malayalam show athu njangada vicharam. Njangal Malayalam medithi padicha pullara. Njangal Malayalam ariyu. Malayalam njangalku shreshtha bhashayanu. Okay, njan Malayalathi samsarikkan. Njangal kuvathirunna teacherude bhagyam. Schooling evide irunnu? Sacred Heart Girls High School, Bangalore, sir.
മലയാളം മീഡിയം ആയിരുന്നു ഇവിടെ. നോ, ഇംഗ്ലീഷ് മീഡിയം. മലയാളം പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടില്ല, വീട്ടിലുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമാണ്. എന്താ ഈ ഇരുന്നോളൂ. യെസ്, താങ്ക് യു. ഈ പ്ലൂട്ടോ എന്ന് പറയുന്ന ഗ്രഹം അറിയാമോ? യെസ്, ഇറ്റ് വാസ് എ പ്ലാനറ്റ്. ഇറ്റ് വാസ് നൗ നോ മോർ എ പ്ലാനറ്റ്. വൈ? ഡ്യൂ ടു സർട്ടൻ റിസർച്ച്. വൈ വൈ? എനിക്ക് ശരിക്കും തിയറി അറിയില്ല വൈ പ്ലൂട്ടോ ഇപ്പോൾ പ്ലാനറ്റ് അല്ല എന്ന് കൺസിഡർ ചെയ്യുന്ന, എനിക്ക് തിയറി അറിയില്ല. പക്ഷേ ഇറ്റ്സ് നോ മോർ എ പ്ലാനറ്റ്. സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ പോകുന്ന ഒരു ടീച്ചറാണ്. പക്ഷെ നിങ്ങൾക്ക് പ്ലൂട്ടോ ഇപ്പോൾ ഓർബിറ്റിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്നും അറിയാം, എന്തുകൊണ്ട് എന്ന് പറഞ്ഞുതരൂ. ഒരു പ്ലാനറ്റിന് വേണ്ട ചിലപ്പോൾ ക്യാരക്ടറിസ്റ്റിക്സ് അതിന് ഇപ്പോൾ ഇല്ലായിരിക്കും, അതായിരിക്കും ഇല്ല. അപ്പോൾ അപ്പോൾ പ്ലൂട്ടോയിലുള്ളവരുടെ കാര്യം എന്താണ്, അവരുടെ അവസ്ഥ എന്താ? പ്ലൂട്ടോയിലുള്ള ആൾ ഏലിയൻസ്, ചില മനുഷ്യരായിരിക്കും. ഞാൻ ചോദിച്ച സീരിയസ് ക്വസ്റ്റ്യന് ഇത്രയും ചിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ തമാശ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ചോദിച്ചു. എന്താണ് ഇങ്ങനെ ഇത്രയും മോക്ക് ചെയ്യാൻ വേണ്ടി എന്താണല്ലോ ഇവിടെ? എന്തെങ്കിലും തമാശ നടക്കുന്നുണ്ട് ഇവിടെ? പിന്നെന്താ, എന്തിനാ ഇത്ര നേരം മോക്ക് ചെയ്തത്? മോക്ക് ചെയ്തില്ലേ? ഈ സെഷന്റെ ഇമ്പോർട്ടൻസ് അറിയോ? ഈ ഒരു പാർട്ടിന്റെ ഇമ്പോർട്ടൻസ് അറിയോ? എന്താ ബേസിക്കലി ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോ എങ്ങനെയാണ് അതൊന്നുമല്ല. ഇവിടെ ഈ നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് കറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത റൗണ്ടിലേക്ക് പോകില്ല. സ്മാർട്ടാണെന്നുള്ള ഒരു ടാഗ് ഉണ്ടെങ്കിൽ എന്തും ചെയ്ത് രക്ഷപ്പെടാൻ പറ്റും. ആരെയും കളിയാക്കിയാലും കുറെ നേരം ചിരിച്ചാലും ശരിയാവും. പിന്നെ എന്താ കാണിച്ചോണ്ടിരിക്കുന്നത്? എന്തെങ്കിലും ചെയ്യുമ്പോ ഇത്ര ഈ ഓർബിറ്റിൽ എത്ര ഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞു? 8 പ്ലാനറ്റ്സ്: മെർക്കുറി, വീനസ്, എർത്ത്, മാർസ്, ജൂപ്പിറ്റർ, സാറ്റേൺ, യുറേനസ്, നെപ്റ്റ്യൂൺ. ഇവിടെ നടക്കുന്ന മഴയ്ക്ക് ഒരു ഒരു സയൻസ് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ വെള്ളം ഒരുപാട് മഴ പെയ്യുകയൊക്കെ ചെയ്യുന്നതിന് ഒരു റീസൺ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട് സയൻസ്. അത് ആസ്ട്രോളജിയായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. എന്താണെന്ന് അറിയാമോ? എന്താണ്? സോറി മാം, ഐ ഡോണ്ട് നോ. ഓക്കെ, എങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം എന്താണെന്ന് പറയാം, അത് ഞങ്ങൾ ചോദിക്കാം. ഞാൻ കെമിസ്ട്രി, ബോട്ടണി ആൻഡ് സുവോളജിയിലാണ് ഞാൻ അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 3 മെയിൻ സബ്ജക്ട്സ്. നിങ്ങൾക്ക് ഈ വിഷയം, ഈ മൂന്ന് സബ്ജക്ട്സ് അല്ലാതെ ലോകത്ത് പുറത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളെ കുറിച്ച് യാതൊരു ധാരണയില്ല? ഉണ്ട്, ഉണ്ട് സർ. എന്തിനെ കുറിച്ച് ധാരണയുള്ളത്? ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇപ്പൊ ചോദിച്ചത് പോലെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ആൻസർ പറയാൻ അറിയില്ല. ന്യൂസ് പേപ്പർ എന്നൊരു സാധനത്തിനെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ട്, വായിച്ചിട്ടുണ്ടോ? എത്ര പത്രങ്ങളുണ്ട്? ഏതൊക്കെ? കുറച്ച് പത്രങ്ങളുടെ പേര് പറയാം. ടൈംസ് ഓഫ് ഇന്ത്യ, ദി ഹിന്ദു, മലയാളം പത്രങ്ങളുടെ പേര് പറയാം. മനോരമ എന്ന് മാത്രം. മഴവിൽ മനോരമ എന്നൊരു പത്രം ഉണ്ട്. മലയാള മനോരമ എന്നാണ് ഇപ്പൊ പറഞ്ഞത്. മഴവിൽ നിന്നല്ലേ? മഴവിൽ നിന്നല്ലേ പറഞ്ഞത്? പിന്നെ മനോരമ, സോറി സോറി, മലയാള മനോരമ. പിന്നെ മാതൃഭൂമി, അങ്ങനെ അത്രേ ഉള്ളൂ പത്രങ്ങള്. എക്കണോമിക് ടൈംസ്, പിന്നെ ഡെക്കൻ ഹെറൽഡ്. മലയാളം എനിക്ക് വായിക്കാൻ അറിയില്ല സർ. അത് കാരണം ഇതുവരെ. ശരി, വേറൊരു കാര്യം, നിങ്ങൾക്ക് ഒട്ടും ജനറൽ നോളജ് ഇല്ലല്ലേ. നിങ്ങൾ വേറൊരു ബുക്കുകൾ വായിക്കാറില്ലേ? വായിക്കാറില്ല. ഡംബ് പേഴ്സൺ ആണ്? വേണോ? നോ, ഐ ഡോണ്ട് കൺസിഡർ മൈസെൽഫ് ഡംബ്. നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ? അറിയാവുന്ന എന്തെങ്കിലും കാര്യം പറയൂ. നിങ്ങൾക്ക് ഫുള്ളി കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് പറയും. ഏത് മേഖല ആണ്? രാഷ്ട്രീയം അറിയാമോ? നിങ്ങൾ എന്തെങ്കിലും ബുക്ക് വായിക്കുകയോ എന്തെങ്കിലും ഒരു സാമൂഹിക കാര്യങ്ങൾ എന്തെങ്കിലും ആലോചിക്കുകയോ വായിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ? കേരളത്തിൽ എത്ര ജില്ലയുണ്ട്? നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്? കർണാടകയിൽ എത്ര ഡിസ്ട്രിക്ട്സ് ഉണ്ട്? നിങ്ങൾ അവിടെ ജനിച്ചു വളർന്ന ആളാണ്? കർണാടക ചീഫ് മിനിസ്റ്ററിൻ്റെ പേരെന്താ? എന്തോ കർണാടക ചീഫ് മിനിസ്റ്ററിന്റെ പേരെന്താ? സ്റ്റാലിൻ. എന്താണ്? ഐ'm ബ്ലാങ്കിങ് ഔട്ട്, സോറി. സ്റ്റാലിൻ പറഞ്ഞോട്. ചീഫ് മിനിസ്റ്റർ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ്.
നിങ്ങൾക്ക് അറിയാമോ? ഉറപ്പാണോ? അതിനെന്താ അത്ര പതുക്കെ ശബ്ദം താഴ്ത്തി? പെട്ടെന്ന് ഇങ്ങനെ എന്തോ ജസ്റ്റ് യെല്ലോ ലൈറ്റ് മാത്രം കാണുന്ന പോലെ. ഐ'm സോറി, ജസ്റ്റ് ബ്ലാങ്ക് ഔട്ട് ആയി പോയി. ഇത്രയും റൗണ്ട്സ് മിടുക്കിയിൽ കഴിഞ്ഞിട്ട് എന്താണ് ഏറ്റവും പഠിച്ച കാര്യം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കുറവുകൾ ഉള്ളത് എന്നുള്ളത് അറിഞ്ഞത്? അതോ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? ഉണ്ട് സർ, ഉണ്ട്. എനിക്ക് ഇത്രയും കോൺഫിഡൻസ് ഒരു ഒരു ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഇതുവരെ ഇല്ലായിരുന്നു. മിടുക്കി ഷോ ത്രൂ മാത്രമാണ് എനിക്ക് അത്ര കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റും. ഏതാണ് ഇല്ലാത്തതെന്ന് എന്റെ ചോദ്യം. ഇത് കിട്ടിയ കാര്യമാണ് പറഞ്ഞത്. ഏതാണ് ഫ്ലുവൻസി ഇൻ മൈ ലാംഗ്വേജ്? മലയാളത്തിൽ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ ഇത്ര പാടാണ്. അതിനെന്താ ചെയ്തത് ഇത്രയും കാലം ഈ മിടുക്കിയിൽ വന്നതിന് ശേഷം? എത്ര കാലമായി മലയാളം ന്യൂ കുറേ കൂടി മലയാളം മൂവീസ് കാണാൻ ശ്രമിച്ചു. മമ്മിയുടെയും പപ്പായുടെയും കൂടി കുറച്ചും കൂടി എന്താ അതിന് പറയുന്നത് ഊട്ടവും, പക്ഷേ പ്യുവർ ചെലവഴിച്ചു അല്ല അല്ല ഒരു കുറച്ചും കൂടി കട്ടി ഭാഷയിൽ സംസാരിക്കാൻ നോക്കി. ട്രൈ ടു ടോക്ക് വിത്ത് ദം. വാട്ട് ആർ യുവർ ഹോബീസ്? ഐ ലവ് ട്രാവലിംഗ്. ട്രാവലിംഗ് പിന്നെ എവിടെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്? നോർത്തിൽ പോയിട്ടുണ്ട് സർ. ഫ്രം നോർത്തിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞാൻ പറയാം, ചിരിക്കണ്ട, ഞാൻ നിങ്ങളോട് ചിരിക്കാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ ഫണ്ണി ക്വസ്റ്റ്യൻസ് ആണോ ചോദിക്കുന്നത് നിങ്ങളോട്? ആണോ ഞാൻ ചോദിച്ച ഏതെങ്കിലും ചോദ്യം തമാശയായിട്ട് തോന്നിയോ നിങ്ങൾക്ക്? പിന്നെന്താ ഇപ്പൊ ചോദിച്ചത്? നിങ്ങൾ എന്താ ചിരിച്ചത്? അതിന്റെ റീസൺ പറയൂ. എനിക്ക് അതിന്റെ മെമ്മറീസ് കിട്ടിയപ്പോഴത്തേക്കും ഐ വാസ് ജസ്റ്റ് ഓവർജോയ്ഡ്. നിങ്ങൾ സ്ഥിരമായിട്ട് ചിരിച്ചോണ്ടാണല്ലോ ഇരിക്കുന്നത്. ഇതൊരു ജോക്ക് ആയിട്ടിരിക്കുകയാണോ നമ്മൾ ഇവിടെ മൂന്ന് പേരും കൂടി? പിന്നെന്താ ചിരിക്കാനുള്ളത് പറയൂ. എവിടെയൊക്കെ പോയിട്ടുള്ളത്? ഡൽഹി, ചണ്ഡീഗഡ്, ഷിംല, കുലു, മണാലി, പിന്നെ അവിടെയൊക്കെയാണ് പോയിട്ടുള്ളത്. കോളേജിൽ നിന്ന് പ്ലസ് വണ്ണിലാണ് പോയത്. 11-day trip. അതിനുശേഷം പോയിട്ടില്ല? ഇല്ല, അവിടെ പോയി ഒരു 11 days. നിങ്ങൾ 11 ട്രാവലിംഗ് ഹോബി ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആള് 11 ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടൂറിന് പോയതാണോ നിങ്ങൾ ട്രാവലിംഗ് നിങ്ങളുടെ ഹോബിയാണെന്ന് പറഞ്ഞത്? ഹോബി എനിക്കത് എന്താ ഹോബീസ് എന്നാ ചോദിച്ചത്? ഓക്കെ, ട്രാവലിംഗ് എന്ന് വെച്ചാൽ എനിക്ക് ബാംഗ്ലൂരിൽ തന്നെയാണെങ്കിലും ഒരു വൺ പ്ലേസ് ടു അനദർ, എവറി വൺ ഐ കമ്പനി ദം. എൻ്റെ പപ്പ ഇവിടെ ഒരു മാർക്കറ്റിൽ പോവാണെങ്കിലും. മാർക്കറ്റിൽ പോകുന്ന ട്രാവലിംഗ് ആയിട്ടോ ടൂർ ആയിട്ടോ ഒന്നും ഞങ്ങൾ കൂട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും കൂട്ടിയിട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് ഹോബീസ് ഒന്നും ഇല്ല, അതാണ് സത്യം. ഐ ലിസൺ ടു മ്യൂസിക്, ഞാൻ ഡാൻസ് കളിക്കാറുണ്ട്, പിന്നെ കുക്കിംഗ് അറിയത്തില്ലെങ്കിലും ചെയ്യാറുണ്ട്. മ്യൂസിക്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് ഡയറക്ടേഴ്സ് ആരൊക്കെ? എ ആർ റഹ്മാൻ സർ, പിന്നെ മ്യൂസിക് ഡയറക്ടർ ഞാൻ കൂടുതലും ബോളിവുഡും. ബോളിവുഡിലെ ആരൊക്കെ നിങ്ങളുടെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ, ഏതൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ ഇഷ്ടം? അങ്ങനെ ഞാൻ മ്യൂസിക് ഡയറക്ടേഴ്സ് അല്ല, ഞാൻ ആർട്ടിസ്റ്റ് വെച്ചാണ് സർ. ഏറ്റവും ഇഷ്ടപ്പെട്ട സിംഗേഴ്സ്? ഐ ലവ് സോനു നിഗം, ഐ ലവ് കെ കെ, പിന്നെ ഇപ്പോൾ കുറേ ന്യൂ ജനറേഷൻ സിംഗേഴ്സ്. ഏഴ് പേരുടെ പേര് പറയൂ സിംഗേഴ്സിൻ്റെ. സോനു നിഗം, ഷാൻ, കെ കെ, പിന്നെ മോഹിത് ചൗഹാൻ. നിങ്ങൾക്ക് നിങ്ങൾ മ്യൂസിക് ലിസണിങ് മ്യൂസിക് നിങ്ങളുടെ ഹോബിയല്ല? നിങ്ങൾ വെറുതെ കള്ളം പറയാണ്. നിങ്ങൾ ആദ്യം പറഞ്ഞു നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. നിങ്ങൾ ട്രാവൽ ചെയ്യുന്നത് ചോദിച്ചു നിങ്ങളുടെ ഹോബിയാണെന്ന് പറഞ്ഞു, ചോദിച്ചു എന്ന് പറഞ്ഞ് ഞാൻ മാർക്കറ്റിൽ പോകാറുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം നിങ്ങൾ പറഞ്ഞു എ ആർ റഹ്മാനാണ് നിങ്ങൾ മ്യൂസിക് കേൾക്കുന്നത് നിങ്ങളുടെ ഹോബിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ചോദിച്ചോ പറഞ്ഞു ഇല്ല ഞാൻ എ ആർ റഹ്മാൻ കഴിഞ്ഞ പിന്നെ ബോളിവുഡിൽ നിന്നാണ് എന്ന് പറഞ്ഞു. അതിലൊരു 7 സിംഗേഴ്സിനെ പറഞ്ഞ പോലെ അതുപോലെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? നിങ്ങൾക്ക് ഹോബീസ് ഉണ്ടോ? ഉണ്ട് സർ. സത്യസന്ധമായിട്ട് ഉത്തരം പറയൂ. ഐ ലവ് ലിസണിങ് ടു മ്യൂസിക്, ഞാൻ ഡാൻസ് കളിക്കാറുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ കുക്കിംഗ് ചെയ്യാറുണ്ട്. വലിയ കുക്കിംഗ് അറിയത്തില്ലെങ്കിലും ഐ ലവ് സ്പെൻഡിങ് ടൈം ഇൻ ദ കിച്ചൺ വിത്ത് മൈ മദർ. ആൻഡ് ഒരു ലെക്ചറായിട്ട് സക്സസ്ഫുൾ ലെക്ചറർ ഇൻ ദ സബ്ജെക്ട്. സത്യത്തിൽ ഞങ്ങൾ എന്ത് ഓപ്പണായിരുന്നു ഞങ്ങൾ വന്നപ്പോ അല്ലേ, എന്ത് ഓപ്പണായിരുന്നു ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ ഇത്രയും അല്ല ട്രാവലിംഗ് എന്ന് പറഞ്ഞു മാർക്കറ്റിൽ പോകാന്ന് പറഞ്ഞു. അല്ല അങ്ങനെയല്ല മാം, എനിക്ക് ചാൻസ് കിട്ടിയിട്ടുള്ളത് ഇവിടെയൊക്കെ പോകാനാണ്. ഐ ലവ് ട്രാവലിംഗ് എന്ന് വെച്ചാൽ ഇഫ് ഐ ഗെറ്റ് ചാൻസസ് ഐ ബി ഹാപ്പി ആൻഡ് ഐ ട്രൈ ടു മേക്ക് ചാൻസസ് ഓൾസോ കം ഫോർവേർഡ്. ടെൽ യു വാട്ട് യു ഡു. ടി വി സർഫ് ചെയ്യുക, യൂട്യൂബ് നോക്കുക, ചാറ്റ് ചെയ്യുക, പുതിയ പുതിയ ടെലിവിഷൻ ചാനലിൽ പാട്ട് വരുമ്പോൾ നോക്കുക, അതിനകത്ത് ഫാഷൻ നോക്കുക, ഇത് തന്നെയാണ് നോക്കുന്നത്.
വേറെ ഏതെങ്കിലും ലോകത്തെ കുറിച്ചോ ഇന്ത്യയെ കുറിച്ചോ അറിയാമോ? ശ്രദ്ധിക്കാറുണ്ടോ? ഉത്തരാഖണ്ഡിന്റെ ഫ്ലഡ്സ്. സ്നോഡൻ ആരാണെന്ന് അറിയാമോ? സ്നോഡൻ. സ്നോഡൻ? നോ സർ. അറിഞ്ഞുകൂടെ? കേട്ടിട്ടുണ്ടോ? ജൂലിയൻ അസാഞ്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. ഹിറ്റ്ലർ കേട്ടിട്ടുണ്ടോ? ആരാണ് ഹിറ്റ്ലർ പറയും. കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ആരാണ് ഹിറ്റ്ലർ? ഒരു ഉറക്കെ പറയണ, എനിക്ക് കേൾക്കാൻ വയ്യ. പഴയ കാലത്തൊരു രാജാവായിരുന്നു. അല്ല, രാജാവല്ല അമ്മ, എനിക്ക് ഡെഫിനിഷൻ ആയിട്ട് പറയാൻ. ഹിറ്റ്ലറിനെ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നു? എന്തിനുപയോഗിച്ചിരുന്നാണ്? യൂറോപ്പിലുള്ളവര്. മൈ ഹിസ്റ്ററി, മൈ പൊളിറ്റിക്സ് ഇസ് വെരി ബാഡ്. ഹിസ്റ്ററി അല്ല ഞാൻ ചോദിക്കുന്നത്, സയൻസ് ആണ്. പിന്നെ അറിയാം എന്ന് പറഞ്ഞ ഹിറ്റ്ലർ അറിയാം. ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ എന്നോട് ചിരിക്കരുത്, ഞാൻ ചോദ്യം ചോദിക്കും. പ്ലീസ് പറയൂ. ഹിറ്റ്ലർ ജർമ്മനിയിലെ അത് ഉപയോഗിക്കാനുള്ള സയൻസ് ഒന്നുമല്ലേ? ഹിറ്റ്ലർ സയൻസ് സയന്റിസ്റ്റ് ആയിരുന്നു. ഓഫ് കോഴ്സ് നോട്ട് സർ. ഹിറ്റ്ലർക്ക് ഒരുപാട് ലാംഗ്വേജസ് അറിയാമായിരുന്നു, അതറിയാമോ? ഹിറ്റ്ലർക്ക് ഒരുപാട് ലോക ഭാഷകൾ അറിയായിരുന്നു, ഓൾമോസ്റ്റ് എല്ലാം. ഹിറ്റ്ലർക്ക് അറിയാതിരുന്ന ഒരു ഭാഷ ഏതാണെന്നറിയും? മലയാളം. അത് മാത്രം ശരിയായി പറഞ്ഞുകൊണ്ട്. വീണ്ടും പറഞ്ഞു, ചിരിക്കരുത്, നിങ്ങൾ കുറച്ചു നേരം ചിരിക്കാതിരിക്കും. എപ്പോഴെങ്കിലും നിങ്ങൾ സീരിയസ് ആണ്. നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ എല്ലാ കയറി ചെല്ലുന്ന സ്ഥലത്ത് ചിരിച്ച് കാണിക്കുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി പോകുന്നുള്ളൂ. നിങ്ങൾ ഈ അടുത്ത റൗണ്ടിലേക്ക് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ റൗണ്ട് സർവൈവ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തിട്ടില്ല, സോ ആ ബേസിസിൽ നോക്കുകയാണെങ്കിൽ നോ. നോ? സോ നിങ്ങൾ മിഡിക്കിയിൽ ഇനി കണ്ടിന്യൂ ചെയ്യില്ല എന്നാണ് നിങ്ങളുടെ? നോ സർ, ഡെഫിനറ്റ്ലി നോട്ട്. ഐ ബിലീവ് ഇൻ മൈ സെൽഫ്. നിങ്ങൾ ഈ റൗണ്ട് പാസ്സായിട്ടില്ല, പിന്നെ നിങ്ങൾ എങ്ങനെ ഞങ്ങളെ റെക്കമെൻഡ് ചെയ്യും? നിങ്ങൾ റെക്കമെൻഡ് ചെയ്യാനുള്ള റീസൺ പറയും. നിങ്ങൾ എന്തിനു ഞങ്ങളെ റെക്കമെൻഡ് ചെയ്യണം? ത്രീ റീസൺസ് പറയും. ഐ തിങ്ക് ഐ എം പ്രിറ്റി കോൺഫിഡൻറ്റ് ആൻഡ് ഐ എം എ ഗുഡ് കോമ്പറ്റിറ്റർ. ഐ എം ഗുഡ് കോമ്പറ്റീഷൻ. ഡോണ്ട് ലൈ. സെക്കൻഡ്ലി, ഫോർ വാട്ട്? വാട്ട് മേക്സ് യു ഫീൽ ദാറ്റ് യു ആർ എ കോമ്പറ്റീഷൻ? ടു ഹൂം? ഇൻ വാട്ട് വേ? സർ, life is all about learning, so now ippo nyan I've learned a lot from my life. When you are in competition there's no learning, you either have to compete or you go. This, so you go. Okay, go. I'm sorry for disappointing. Thank you so much. സന്തോഷത്തിൻ്റെ കണ്ണീരാണോ സങ്കടത്തിൻ്റെ കണ്ണീരാണോ എന്ന് അറിയില്ല. എൻ്റെ ദൈവമേ, എനിക്കറിയാം ഞാൻ കറണ്ട് അഫയേഴ്സിൽ മോശമാണ് കേട്ടോ. കുഴപ്പമില്ലായിരുന്നു, നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു. ഇത് എന്താ പറയണ്ടെന്നറിയില്ല അമ്മേ. പക്ഷെ ഇത് എന്നും ഓർത്തിരിക്കാൻ പോകുന്ന ഒരു ഇൻ്റർവ്യൂ ആണിത്. ഇത് എന്നെ 100% വേറെ